അടിപൊളി. ഹലോ ഗായ്സ്, സോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് എയർ ചെക്ക് ചെയ്യണം. ദെൻ ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. വണ്ടി എടുക്കുന്ന കുറവായതുകൊണ്ട് തന്നെ ഒരു പുള്ളിങ് ഒരു പൊടിക്ക് കൂടുതലുണ്ട്. എടുത്തപ്പോൾ ലോ ബാറ്ററിയാണ് കാണിക്കുന്നത്. എന്താ സംഭവിച്ചത്? അയ്യോ, നമ്മൾ പിറകിന് 28 കൊടുക്കാറുള്ളത്. എയർ ചെക്ക് ചെയ്യാനൊക്കെ 16 ഉണ്ടായിരുന്നു. കോർണർ എടുക്കുമ്പോൾ 24, 26, 27 കേറിട്ടാണ്. ഞാൻ ഇപ്പോൾ ബാക്കിൽ ആരെയും വെച്ചുകൊണ്ടൊന്നും പോകുന്നില്ല. സിംഗിൾ റൈഡറാണ്. 15 ഫ്രണ്ടിൽ. 2 മാസമായിട്ട് വണ്ടി ഒരു അനക്കമില്ല ഇരിക്കുമായിരുന്നു. ഓക്കെ, പവർ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറും റോ പവറാണ്. സോ ഞാൻ ഓടിക്കുന്ന വണ്ടി എൻ്റെ KTM, ഇത് 2013 എടുത്തതാണ്. 2013 ലോഞ്ച് ചെയ്ത് 2013 ലാസ്റ്റാണ് തോന്നുന്നു. കട്ട ഹൈപ്പില്ലേ, ആ ഹൈപ്പ് ഉണ്ടാകുന്ന ടൈമിൽ എടുത്ത വാഹനം. ഞാൻ റോഡിൽ ഇറങ്ങുമ്പോൾ സൂപ്പർ ബൈക്കാണ്. പക്ഷെ ഒരിക്കലും ഇപ്പോഴത്തെ ഒരു KTM കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല നമ്മളെ തന്നെ. ഇതാണ് എയറും ചെക്ക് ചെയിനിൽ പഠിച്ചിട്ടുള്ള ഡ്രൈവ് ഉണ്ടല്ലോ, ഫ്രിക്ഷൻ ഫ്രീ ആണ്. നമ്മൾ പറന്നു പോകുന്നത് നമുക്ക് എന്താ രസമാണ്. ആക്സിഡൻറ്റ് കൊടുക്കുമ്പോഴുള്ള പഞ്ചുണ്ടല്ലോ. പോലീസുകാർ എന്നെ പിടിച്ചെന്നത് കേസൊക്കെ മാറ്റിയ ആ ഒരു സീനാണ്. പിന്നെ ഒരു വിധത്തിലാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ആക്ച്വലി ഓവർ സ്പീഡൊന്നും ചെയ്യുന്നില്ല. 80 പോകുന്നത്, 80 അല്ലെങ്കിൽ 70 തന്നെയാണ് പോകുന്നത്. അതേ സ്പീഡ് തന്നെയാണ് R15 പോകുന്നത്, CBR 250 പോകുന്നത്. അതിനൊന്നും ഇല്ലാത്ത കുഴപ്പം നമ്മുടെ വണ്ടിക്ക്. സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു 6K RPM മുകളിൽ വേറെ ലെവലാണ്. പഞ്ച് വേറെ ഏത് വണ്ടിയിൽ കിട്ടും. എന്നാലും 7 വർഷം കഴിഞ്ഞു ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും ഈ വണ്ടിയിൽ ആദ്യം ഞാൻ കയറി ചെയ്യുന്നപ്പോൾ ഉള്ള അതേ ഒരു സെയിം ഫീലാണ് എനിക്ക് എപ്പോഴും.
ഇറങ്ങിയ സ്ഥിതിക്ക് റോഡ് മുഴുവൻ വെള്ളം കയറി കിടക്കുക കഴിഞ്ഞ 2 ദിവസത്തെ മഴയിൽ. അവിടെ വരെ നമുക്ക് പോയിട്ട് വരാം. ഇപ്പോഴും ഈ സ്റ്റോക്ക് എക്സോസ്റ്റിലുള്ള ഇത്രയും നല്ല സൗണ്ട് കേട്ടപ്പോൾ ഒരു ആർട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരുന്നത്. ഇതിൻ്റെ അപ്പുറമാണ് 390. പക്ഷെ പേഴ്സണലി എനിക്ക് 390യെക്കാട്ടിലും യൂസബിൾ ആയിട്ടുള്ളൊരു പവർ എനിക്ക് 200ൻ്റെ കാര്യത്തിൽ തന്നെയാണ്. കാരണം ഒരു റാണ് ഇപ്പോൾ 100 എടുക്കുക, ഒരു 1000 cc/100 പോകുന്നതിനേക്കാളും ഫണ്ണാണ് ഒരു 200 അല്ലെങ്കിൽ 500 cc ബൈക്ക് 100 ലോഡ് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. അടിപൊളി. ഫുള്ളി ക്ലോസ്ഡ്. ഇല്ല, ഇത് എത്ര ദിവസമായി ഇങ്ങനെ? ഇന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് വന്നിട്ട് നോക്കാതെ പോകുന്ന മോശമില്ല. കൂടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ? രാവിലെയൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ടായിരുന്നല്ലോ. അത്ര പോയി തിരിച്ചു വന്നു. സംഭവം കളറായിരുന്നു. അല്ല, കുളമായിട്ട് എല്ലാം കയറിയിട്ടുണ്ടെന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ മുസ്ലി, കാരി, പിന്നെ പള്ളത്തി ഇതൊക്കെ കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. രാവിലെ ഞാൻ വാങ്ങാൻ നിന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് നല്ല വലിയ വലുപ്പമുള്ളതൊന്നും കിട്ടിയില്ല. കോട്ടയംകാർക്ക് ഹാപ്പിനെസ്സിനുള്ള വക തന്നെയാണിത്. കാരണം വേറെ ഒരു ജില്ലക്കാർക്കും ഇപ്പം മീനൊക്കെ കിട്ടുന്നത് വളരെ കുറവാണ്. കടമീനേ കിട്ടുന്നുള്ളൂ. നമ്മൾ ആറ്റി മീനൊക്കെ കഴിച്ച് ഹാപ്പി.